ഒരാളുടെ കുറ്റം പറയരുത്, അല്ലെങ്കിൽ അവനെക്കുറിച്ചൊന്ന് ആവശ്യമില്ലാതെ പറയരുത്, പറഞ്ഞു നടക്കരുത്. ഇതൊക്കെ ശരിയായ ഒരു കാര്യം തന്നെയാണ്. പക്ഷേ മനുഷ്യൻ്റെ അവസ്ഥ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മൾ മനുഷ്യനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാകുമോ? അവനെന്തൊക്കെയാണ് ചിന്തിക്കുന്നത്, പ്രവർത്തിക്കുന്നതെന്ന് ആർക്കും മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റാത്ത രീതിയിലാണ് കാര്യങ്ങൾ. പണ്ട് ആദ്യത്തെ മനുഷ്യനായ ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിൽ തന്നെ മനുഷ്യന് ആണം വന്ന കാലം മുതൽ ഉണ്ടായ ഒരു സംഭവമാണ് അസൂയ. അസൂയ കാരണം തന്നെയാണ് ആദ്യത്തെ കൊലപാതകം ഉണ്ടായത് തന്നെ. മനുഷ്യനാണ്, പലരുടെയും കുറ്റവും പറയും, കുറവും പറയും, അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നമ്മൾ ചിന്തിക്കും, പറയും, പ്രവർത്തിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമ്മളത് പ്രാവർത്തികമാക്കാൻ നോക്കിക്കഴിഞ്ഞാലോ നടപടിയുള്ള കേസാവുക. പക്ഷേ എങ്കിലും പറയുകയാണ്, മറ്റുള്ളവൻ്റെ കുറ്റവും കുറവും പറയരുത്.